ഹായ് ഗായ്സ്, ഞാനിന്ന് ഓണം സ്പെഷ്യൽ മൂന്നാമത്തെ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഓണസദ്യയിലേക്കുള്ള ശർക്കര ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര ഉപ്പേരി തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ 4 പച്ചക്കായ ഇവിടെ തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് പച്ചക്കായ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. എടുത്തു വെച്ച പച്ചക്കായ ഞാനിത് ഇതുപോലെ കുറച്ചൊക്കെ തിക്കായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇത് മുഴുവനായിട്ട് തന്നെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണ്ടേ. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ഈ ഒരു പച്ചക്കായ കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ചക്കായ പൊരിച്ചെടുക്കുമ്പോൾ നല്ല സമയമെടുത്ത് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കരുത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയി കിട്ടണം നമ്മുടെ പച്ചക്കായ. അതിനു വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ശർക്കര എടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കര ലായനി തയ്യാറാക്കാനായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ പച്ചക്കായ ഇവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശർക്കര ലായനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. നമ്മുടെ ശർക്കര ലായനി ഇതുപോലെ കുറച്ചൊക്കെ ഒന്ന് ഒട്ടി പിടിക്കുന്ന ഒരു പരുവത്തിലാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കായ വറുത്തത് ഞാനിവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിരിക്കണം കേട്ടോ നമ്മുടെ കായ വറുത്തത്. ഇനി നമ്മുടെ ശർക്കര ലായനിയിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ജീരകപ്പൊടി, അതുപോലെ തന്നെ ഏലക്കായ പൊടി, പിന്നെ ചുക്കുപൊടി. ഈ 3 പൊടികളും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ശർക്കര ലായനിയിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പൊടികളെല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച കായ വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കായ വറുത്തതും അതുപോലെ തന്നെ ശർക്കര ലായനിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ. ഇനി ഞാനിത് വേറൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു കായ വറുത്തതൊന്ന് വിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര തന്നെ വേണമെന്നില്ല കേട്ടോ. ഏറ്റവും നല്ലത് ഇതിലേക്ക് അരിപ്പൊടിയാണ്. അരിപ്പൊടി ചേർത്താൽ നമ്മുടെ ഈ ഒരു കായ വറുത്തത് വിട്ട് നിൽക്കും. അപ്പോൾ പഞ്ചസാരയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ, മറക്കരുതേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓണം സദ്യയിലേക്കുള്ള ശർക്കര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.